ഹലോ, എല്ലാവർക്കും ശ്രീദേവി കോംപ്ലി വ്ലോഗ്സിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുന്നതായിരിക്കുന്നു. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും സുഖം തന്നെ. അപ്പോൾ എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ രാവിലെ വിളക്കൊക്കെ കത്തിച്ചു. അപ്പോൾ പുറത്ത് ഭയങ്കര കിളിയുടെ ശബ്ദമൊക്കെ കേൾക്കുന്നേ. അപ്പം ഞാൻ വെറുതെ ഒന്ന് പുറത്തോട്ടിറങ്ങിയതാണ്. അപ്പം അത് അവൻ നോക്കി കിടക്കണേണ് ആപ്പിളും. ഇപ്പം എപ്പോഴും നിറച്ച് കിളിയുടെ ശബ്ദം കേൾക്കും എപ്പോഴും. രാവിലെ എണീറ്റപ്പോൾ നോക്കിയേ, നമ്മുടെ വെള്ളയപ്പത്തിൻ്റെ മാവെല്ലാം പുറത്ത് ചാടി. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് വെള്ളയപ്പമാണ്. വെള്ളയപ്പവും മുട്ടക്കറി. വെയിലുകൊണ്ട് ഇതാവുന്നു. വെള്ളയപ്പമാണ്, വെള്ളയപ്പവും മുട്ടക്കറി. അപ്പോൾ അത് ഞാൻ മുട്ടക്കറിയുടെ സവാള ഇന്ന് വഴറ്റുന്നത്. സാധാരണ നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന ഒരു മുട്ടക്കറി, വലിയ വെറൈറ്റി ഒന്നുമല്ല. അപ്പോൾ മാവ് മുഴുവൻ ഇന്ന് പൊങ്ങിപ്പോയി. സാധാരണ ഞാൻ ആ നേരത്താണ് അടിച്ചു വെക്കാറ്, പക്ഷെ അങ്ങനെ കുഴപ്പമില്ലാത്തതാണ്. എന്നിട്ട് എന്താണോ ഇന്ന് രാവിലെ എണീറ്റ് വന്നപ്പോഴേക്കും മുഴുവൻ നിലത്ത് പോയേക്കുന്നു. പക്ഷെ അപ്പം നല്ല സോഫ്റ്റാണേ. അത് ചില നേരത്ത് അത് പിടിക്കുന്നുണ്ട്. അപ്പം നല്ല സോഫ്റ്റ് അപ്പമാണ്. ഇപ്പം ഭയങ്കര കിളിയുടെ ശബ്ദമാണല്ലേ എപ്പോഴും. ഞാനിപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പം ഭയങ്കര വെയിലാണ് ഇവിടെ. അപ്പം ഞാൻ അപ്പം ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ മുട്ടക്കറി ഇത് അതും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇന്ന് നമുക്ക് കറികളൊക്കെ ഇരിപ്പുണ്ട്. വേറെ എക്സ്ട്രാ ഇപ്പോൾ നമുക്ക് ഒരു കായും പയറും തോരൻ വെച്ചാൽ മതി. അപ്പോൾ ഇന്ന് ട്യൂഷനുണ്ട്. അപ്പോൾ പിള്ളേർ വരും. അപ്പോൾ ഇന്ന് അതുകൊണ്ട് ഞാൻ വലിയ കറി വെക്കാനൊന്നും വൈകിട്ട് പോയി മേടിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം രാവിലെ 10 പിള്ളേർ വരും. അപ്പോൾ ടൈമില്ല. അപ്പോൾ അതുകൊണ്ട് കറികളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഉള്ളത് കൊണ്ടൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യണം ഇന്ന്. അപ്പോൾ അപ്പമെല്ലാം മാവൊക്കെ പുറത്ത് പോയെങ്കിലും നല്ല അപ്പമായിരുന്നു. ഞാനിന്നലെ ലേറ്റായിട്ടാണ് അടിച്ചും വെച്ചത്. എന്നിട്ടും രാവിലെ എണീച്ചപ്പോൾ പോയി പൊങ്ങി. അപ്പം ഞാൻ മുട്ടക്കറിയിലോട്ട് കുറച്ച് മല്ലിപ്പൊടി, എല്ലാം 1/4 ടീസ്പൂൺ വെച്ചേ ഇടുന്നുള്ളേ. നമ്മൾ 3 മുട്ടക്കുള്ള കറിയല്ലേ വെക്കുന്നത്. അപ്പം എല്ലാം കുറേശ്ശെ, കുരുമുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ ഇച്ചിരി ഗരം മസാല. ഇവിടെ അധികം മസാലക്കുത്ത് ഇഷ്ടമല്ല. പിന്നെ ഒരു തക്കാളി. പിന്നെ ഞാൻ കുറച്ച് സോസ് ഒഴിക്കും കേട്ടോ. കുറച്ച് ടൊമാറ്റോ സോസും സോയാ സോസും ശകലം ഒഴിക്കും. അപ്പോൾ തക്കാളി എപ്പോഴും കുറച്ച് പഴുത്ത തക്കാളി വേണം കേട്ടോ ഇടാനായിട്ട്. എന്നാലേ ഉള്ളൂ നമുക്കതൊന്ന് റെഡിയായി കിട്ടത്തുള്ളൂ. അത് പഴുക്കാത്ത തക്കാളിയാണെങ്കിൽ ഉടയത്തില്ല. അപ്പോൾ ഗ്രേവിക്കൊരു തിക്നെസ് കിട്ടത്തില്ല. അപ്പം മാക്സിമം നമ്മൾ പഴുത്ത തക്കാളി തന്നെ ഇടണം. അപ്പോൾ മുട്ടക്കറി വെക്കുമ്പോൾ ഒരാൾക്ക് മഞ്ഞക്കറി, ഒരാൾക്ക് ചുമന്ന കറി, അങ്ങനെ 100 അഭിപ്രായങ്ങളാണ്. അപ്പം ഞാനിന്ന് ഒരു കറി അങ്ങോട്ട് വെച്ച്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഗ്രേവിയൊക്കെ റെഡിയാക്കിയിട്ട് മുട്ട വെക്കാൻ വേണ്ടി മറന്നുപോയി. ഇപ്പോഴാണ് ഞാൻ മുട്ട എടുത്തത്. അങ്ങനെ പെട്ടെന്ന് പിന്നെ മുട്ടയും പുഴുങ്ങാനിട്ട്. സാധാരണ ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. ഇപ്പം ഞാൻ ചെറിയൊരു പാത്രത്തിലോട്ടാണ് വെച്ചത്. അപ്പോൾ നമുക്ക് 2 കറിയും കൂടി എളുപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഞാനിപ്പോൾ സാധാരണ മുട്ടക്കറിയൊക്കെ രാവിലെ ഉണ്ടാക്കി വെക്കുന്നതാണ്. ഇതിപ്പോൾ അമ്പലത്തിലൊക്കെ പോകാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് താമസിച്ചൊക്കെ എണീക്കും. എപ്പോഴും രാവിലെ തന്നെ എന്തൊക്കെ തിരക്കാണ് രാവിലെ തന്നെ എണീക്കും കേട്ടോ. പിന്നെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഇതുകൊണ്ട് നമ്മളങ്ങ്, അപ്പം ഇന്ന് ഞാൻ നോക്കിയപ്പോൾ വെള്ളയപ്പവും മുട്ടക്കറിയല്ലേ. അപ്പം മുട്ടക്കറി പെട്ടെന്നാവുമല്ലോ എന്ന് ചോദിച്ചാൽ ഒരു വശത്ത് അപ്പവും മുട്ടക്കറിയും പെട്ടെന്നാക്കിയത്. അപ്പോൾ ഇപ്പോൾ പിടിക്കാനോട് ഞാൻ കുറച്ച് എണ്ണയും കൂടി തൂക്കുന്നുണ്ട് നോൺ സ്റ്റിക്കിൽ. എന്നാലേ ഇപ്പോൾ വിട്ടു പോരുന്നുള്ളൂ. എനിക്കൊന്ന് മാറ്റാൻ സമയമായി എന്ന് തോന്നുന്നു. അപ്പോൾ അതേ നമ്മുടെ മുട്ടക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ മുട്ട അങ്ങോട്ട് കട്ട് ചെയ്ത് അതിലോട്ട് ഇടണേണ്. മുട്ടക്കറിയൊക്കെ വെക്കാൻ ഇത്ര നേരം വേണമല്ലേ? ഒരു 10 മിനിറ്റ്.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പം ഞങ്ങൾ കഴിക്കാനൊക്കെ ഇരുന്നേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരു ഇതുണ്ടാക്കണം, തോരൻ. അപ്പം കായും പയറും കൂടിയായിരുന്നു, ചെറുപയറും കൂടിയായിരുന്നു തോരൻ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കറി ഒട്ടും ഇഷ്ടമില്ലാത്ത കറിയാണേ. ഇവിടെ ചേട്ടൻ്റെ ഏറ്റവും ഫേവറേറ്റ് കറിയാണ് കായും പയറും. എനിക്ക് കാണാൻ മേലാത്തൊരു കറിയാണ്. അപ്പം ഞാൻ കായൊക്കെ അരിഞ്ഞു വെച്ചായിരുന്നു. അപ്പോൾ ഇനി കായും വേവിക്കണം, പയറും വേവിക്കണം. അപ്പോൾ രണ്ടും ഞാൻ സെപ്പറേറ്റാണ് വേവിക്കുന്നത്. എന്നിട്ട് ചിലപ്പോഴാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തോട്ട്, ഈ കായുടെ അകത്തോട്ട് ഞാൻ ഒരു സവാള അരിഞ്ഞ് ചേർക്കും. എന്നിട്ട് ഇത് തേങ്ങയും ഞാൻ കൊതിക്കൊന്നും ചേർക്കില്ല, വെറുതെ തേങ്ങ എടുത്തോളൂ. ചിലപ്പോൾ രണ്ട് വെളുത്തുള്ളിയും കൂടി അങ്ങ് ചതച്ചിടും. പിന്നെ കുറച്ച് മീൻ വറുക്കാനുണ്ട്, കൊഴുവായിരുന്നു. അപ്പോൾ കൊഴുവ വറുക്കണം. അങ്ങനെയുള്ള ചെറിയ പണിയേ ഉള്ളൂ ഇനി. അപ്പോൾ പിള്ളേരിപ്പോൾ വരുവേ. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ഇതും കൂടി അങ്ങ് ചെയ്ത് വെച്ചിട്ട് അങ്ങ് പോകാമല്ലോ എന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇനി ഞാനപ്പോൾ ഇത് ചെറുപയറൊക്കെ വെള്ളത്തിൽ തലേദിവസം ഇട്ട് വെച്ച്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വേവിക്കാൻ പറ്റുമല്ലോ. അല്ലെങ്കിൽ നമുക്ക് കുക്കറിലിട്ട് വേണ്ട വേവിക്കാൻ. ചെറുപയർ വെള്ളത്തിലിട്ടാൽ ഒരു 5 മിനിറ്റത്തെ കാര്യമുള്ളൂ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പം ഞാൻ ഈ മഴക്കാറ്, ചില ദിവസം നമ്മൾ മഴക്കാറ് കാണുമ്പോൾ വിചാരിക്കും മഴ പെയ്യും. അങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസം വെള്ളം ഒഴിച്ചില്ലേ, മഴ പെയ്യുമെന്ന് വിചാരിച്ച് വെള്ളം ഒഴിച്ചില്ല. അപ്പം അതിൻ്റെ ചെടിയൊക്കെ കുറച്ച് വാടി നിൽപ്പുണ്ട്, ബൊഗൺവില്ലയൊക്കെ. അപ്പോൾ അതിനൊക്കെ കുറച്ച് വെള്ളം ഒഴിക്കണം. അപ്പോൾ ഇതൊക്കെ കിച്ചണിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വേണമെന്ന് അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ ചെറിയൊരു വട്ടം പോലെ വരും അതിന്. പക്ഷേ നമ്മൾ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കേണ്ട കൊള്ളുമില്ല. ബൊഗൺവില്ലയൊക്കെ പൂവുണ്ടാവില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് വെള്ളം നിറച്ചങ്ങോട്ട് ചട്ടി നിറച്ചൊഴിക്കില്ല. ജസ്റ്റ് ഒന്ന് മണ്ണ് നനയാൻ വേണ്ടി മാത്രമേ ഒഴിക്കുകയുള്ളൂ ബൊഗൺവില്ലയ്ക്ക്. അങ്ങനെ നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ പൂവുണ്ടാവത്തില്ല, ഇല മാത്രമേ വളരുള്ളൂ ബൊഗൺവില്ലയ്ക്ക് നിറച്ച് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പം ഇന്നലെ വെള്ളവും കൂടി ഒഴിക്കാണ്ടിരുന്നതുകൊണ്ട് ആകെപ്പാടെ ഇതായി. പിന്നെ ഞാൻ നാളത്തേക്ക് ഇഡലിക്ക് വേണ്ടി അരിയൊക്കെ ഇടണേന്. രാവിലെ ഇട്ടില്ലെങ്കിൽ ഞാൻ മറന്നു പോകും. ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വിട്ടുപോകും. അപ്പോൾ അത് കാരണം അരിയൊക്കെ എടുത്തിട്ട് അങ്ങനെ ഞാൻ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ച്. അപ്പോൾ ഇപ്പം നല്ലതായിട്ട് പൂവൊക്കെ ഉണ്ട്. അപ്പോൾ മിക്ക കളറും ഉണ്ട്. വൈറ്റൊക്കെ ആണെങ്കിൽ ഞാൻ വേറൊരു കമ്പും കൂടി പിടിപ്പിച്ച്. അപ്പോൾ അതിലും പെട്ടെന്ന് നിറച്ച് പൂക്കളുണ്ടായിട്ടുണ്ട്. അങ്ങനെ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ചത് ഇതുപോലത്തെ ഗ്രീൻ കളറ് മുറിച്ചപ്പം യെല്ലോ കളറായിരുന്നു. ഇപ്പം ഇത് നമുക്ക് യെല്ലോ കളർ മുറിച്ച് കഴിയുമ്പോൾ നമുക്ക് നോക്കാം എന്ത് കളറായിരിക്കുമോ നമുക്ക് നോക്കാം. ഞാൻ മുറിക്കാൻ പോണേണേ, ഞാൻ മുറിക്കും. കണ്ടോ? അപ്പൊ യെല്ലോ കളർ മുറിച്ചപ്പം റെഡ്, ഗ്രീൻ കളർ മുറിച്ചപ്പം യെല്ലോ. അപ്പൊ നമുക്ക് ഇതൊന്ന് എടുത്തു നോക്കാം. എല്ലാം നമ്മുടെ കുമ്മട്ടിയുടെ പോലെ തന്നെ. ഈ ചൂട് കാരണം എന്തെല്ലാം സാധനങ്ങളാണല്ലേ, ഫ്രൂട്ട്സ് തന്നെ വരുന്നത്. എല്ലാത്തിലും കുത്തൊക്കെ വെച്ച് കാണും, ഇഞ്ചക്ട് ചെയ്തായിരിക്കും എല്ലാം വരുന്നത്. അതായത് ഇത്ര മധുരം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ അതിൻ്റെ ചെയ്യാൻ പോണേണ്.
അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം പുതിയ വീഡിയോ ആയിട്ട് കാണാം. താങ്ക്